Guys, welcome to my YouTube channel. ഇന്നെൻ്റെ യൂട്യൂബ് ചാനലിലൂടെ ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത് വളരെ സിമ്പിളായ മെത്തേഡിൽ നമുക്ക് വീട്ടിൽ തന്നെ ഒരു ഗ്ലൂ ഗൺ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ്. അതിനാദ്യമായിട്ട് നമുക്ക് ആവശ്യമുള്ളതെന്ന് പറയുന്നത് ഇതേപോലെ ഒരു പെപ്സിയുടെ വല്ല ക്യാനുമാണ്. ഇത് അമുൽ ഡ്രിങ്കിൻ്റെ ഒരു ചെറിയ ക്യാന് നമ്മൾ ഇതേപോലെ രണ്ട് സൈഡും കട്ട് ചെയ്ത് കളഞ്ഞിട്ട് എടുത്തിട്ടുള്ളതാണ്. ഇത് കട്ട് ചെയ്ത് രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കുക. രണ്ടായിട്ട് കട്ട് ചെയ്ത് നമുക്ക് ഈ ഗ്ലൂ ഗണ്ണിൻ്റെ സ്റ്റിക്ക് വയ്ക്കാൻ കണക്കിന് റൗണ്ട് ചെയ്ത് എടുക്കേണ്ടതിൻ്റെ ആവശ്യമുണ്ട്. എടുത്തതിന് ശേഷമുള്ള വീഡിയോ വീണ്ടും കാണാം. ഹലോ ഗൈസ്, നമ്മളെ പെപ്സിയുടെ ക്യാൻ ഇതേപോലെ കട്ട് ചെയ്തെടുത്ത് ഇതേപോലെ റൗണ്ട് ചെയ്ത് നമുക്ക് ഗ്ലൂ ഗണ്ണിൻ്റെ സ്റ്റിക്ക് ഇതുവഴി ഉരുക്കി വീത്താൻ കണക്കിന് ചെറിയ മൊന പോലെ ഈ സൈഡ് ആക്കിയതിന് ശേഷം ഇത് റൗണ്ട് ഷേപ്പിനുള്ളതിനെ കെട്ടി ഒരു റൗണ്ട് ഷേപ്പ് നമുക്ക് സ്റ്റിക്ക് അതിനകത്ത് വയ്ക്കാൻ കണക്കിനാക്കി എടുക്കുക. അതിനുശേഷം നമ്മളെ വീട്ടിൽ സാധാരണ ഉപയോഗിച്ച് വരുന്ന അയൺ എടുത്ത് അതിൻ്റെ മോൾ ഭാഗം ഇതേപോലെ ഊരിയെടുക്കാൻ പറ്റും. ഊരിയെടുത്തതിന് ശേഷം നമുക്ക് ഗ്ലൂ ഗണ്ണിൻ്റെ സ്റ്റിക്ക് ഇവിടെ വരാൻ കണക്കിന് നമുക്ക് ഉരുക്കി വീത്താൻ കണക്കിന് ഇതിൻ്റെ മുകളിൽ വെച്ചൊന്ന് കെട്ടേണ്ട ആവശ്യമുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ചെമ്പ് കമ്പി പീസ് എടുക്കുക. ഇതേപോലെ ആദ്യം റൗണ്ട് ഷേപ്പിന് കെട്ടിയെടുത്തിരിക്കണം. അതിനുശേഷം ഈ അയണിൻ്റെ ഈ ഭാഗം മുകളിലത്തെ ഭാഗം ഇളക്കി കളഞ്ഞ് എടുത്തതിന് ശേഷം ഇതിന് വെച്ച് പിടിപ്പിക്കുക. അതിന് വേണ്ടിയിട്ട് ആദ്യം ഈ തുമ്പറ്റം പോയിട്ട് ബാക്കിയുള്ള ഭാഗത്ത് ചൂട് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു കാർഡ്ബോർഡിൻ്റെ പീസ് ഇതേപോലെ വെച്ച് പിടിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകതയുണ്ട്. വച്ചതിന് ശേഷം ഇതേപോലെ നമ്മൾ പെപ്സിയുടെ ക്യാന് റോളാക്കി എടുത്തത് വയ്ക്കുക. ഇതേപോലെ ചെറിയൊരു തള്ള് വരുത്തി വയ്ക്കുക. എന്നിട്ടൊരു ചെറിയൊരു കെട്ട് നമ്മളുടെ ചെമ്പ് കമ്പി വെച്ച് ചെറിയൊരു കെട്ട് കെട്ടുക. മിച്ചം വരുന്ന പീസ് അങ്ങ് കട്ട് ചെയ്ത് കളയണം. മുകളിലോട്ട് ഹീറ്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യമേ നമ്മൾ കട്ട് ചെയ്ത് വെച്ച കാർബണിൻ്റെ പീസ് ചെറുതായിട്ട് വെച്ച് പിടിപ്പിക്കുക. നമ്മളുടെ ഗ്ലൂ ഗൺ സിമ്പിളായ മെത്തേഡിലുള്ള ഗ്ലൂ ഗൺ ഏതാണ്ട് സെറ്റ് ആയിട്ടുണ്ട്. ഇത് വർക്കിംഗ് ആണോ ഇല്ലയെന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഗൈസ്, നമ്മുടെ ഗ്ലൂ ഗൺ വർക്കിംഗ് ആയി തുടങ്ങിയിരിക്കുന്നു. അതിൻ്റെ വീഡിയോകളാണ് നിങ്ങൾ കാണുന്നത്.
സാധാരണ നമുക്ക് എന്തെങ്കിലും മെറ്റൽ വല്ലതും ഒട്ടിക്കണമെങ്കിൽ വീട്ടിലെ സാധാരണ അയൺ കൊണ്ട് തന്നെ ഗ്ലൂ ഗൺ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതേ ഉള്ളൂ. സാധാരണ നമ്മളൊരു മെറ്റൽ ഇപ്പോൾ ഗ്ലൂ ഗൺ കൊണ്ട് ഒട്ടിച്ച് കാണിച്ചു തരാം. സാധാ അയൺ കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഗ്ലൂ ഗണ്ണാണ് നിങ്ങൾ കാണുന്നത്. നമുക്ക് എന്തെങ്കിലും ഉള്ള മെറ്റൽ ഇതേപോലെ ഒട്ടിക്കണമെങ്കിൽ ഇതേപോലെ ഗ്ലൂ കൊണ്ട് ഒട്ടിച്ചെടുക്കാമെന്നുള്ളതേ ഉള്ളൂ. വീട്ടിൽ അയണിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. നമുക്ക് വളരെ സിമ്പിളായ മെത്തേഡിൽ തന്നെ ഗ്ലൂ ഗൺ ഉണ്ടാക്കിയെടുക്കാം. ഈ ഗ്ലൂ ഗൺ ഉരുകി വരുന്നതിനനുസരിച്ച് ഈ മോളിൽ നിന്ന് തള്ളിക്കൊടുത്താൽ മാത്രം മതി. നമുക്ക് സിമ്പിളായ മെത്തേഡിൽ ഗ്ലൂ ഗൺ ഉണ്ടാക്കിയെടുക്കാം. ആവശ്യം കഴിഞ്ഞതിന് ശേഷം ഈ ട്യൂബ്, ഈ കുഴൽ മാത്രം ഊരിയെടുത്ത് മാറ്റി വെച്ച് തിരിച്ച് അയണായിട്ട് തന്നെ ഇതിനെ ഉപയോഗിക്കുകയും ചെയ്യാം. 2 യൂസേജ് ഇതുകൊണ്ടും ഉണ്ടാകും. ഈ വീഡിയോ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. താങ്ക് യു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.